കർണാടകയിലെ മാണ്ടിയിൽ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയ കോഴിക്കോട് കൂരാച്ചുണ്ട് ജംഷീദിന്റെ മൃതദേഹം റീപോസ്റ്റ്മോർട്ടം നടത്തണമെന്ന് കുടുംബം മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിലാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. മരണസമയം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലില്ലെന്നും ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധന നടത്തണമെന്നും കത്തിൽ ആവശ്യപ്പെടുന്നു. കർണാടക പോലീസിന്റെ അന്വേഷണത്തിൽ തൃപ്തരല്ലെന്നും ഗൂഢാലോചന നടന്നു എന്ന് സംശയിക്കുന്നതായും പിതാവ് മുഹമ്മദ് 24നോട് പറഞ്ഞു. റീപോസ്റ്റ്മോർട്ടം ഞങ്ങളെ ആവശ്യപ്പെടാൻ കാരണം ഒന്നാമത് ഈ നിലവിലുള്ള പോസ്റ്റ്മോർട്ടത്തിലെ സമയം കൊടുത്തിട്ടില്ല, പിന്നെ അവൻ്റെ എന്തെങ്കിലും അവയവങ്ങൾ നഷ്ടപ്പെട്ടു പോയി, അതേമാർ എന്ത് ബലമായിട്ട് എടുക്കുക എന്തോ ചെയ്തിട്ടുണ്ട് അവനെ അടിച്ച് ഇതാക്കിയിട്ട്. അതായപ്പോൾ ഞങ്ങൾക്ക് സംശയമുള്ളത് മെയിനായിട്ട് നമ്മളിപ്പോൾ ആവശ്യപ്പെടുന്നത് കേരളത്തിൽ നിന്ന് അതിനുള്ള സംവിധാനം ഉണ്ടാക്കണം. റീപോസ്റ്റ്മോർട്ടം വേണ്ടി വന്നാൽ ചെയ്തിട്ട് ആന്തരികങ്ങളൊക്കെ പരിശോധിച്ചിട്ട് എന്താ മരണകാരണം, ലഹരിയോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമം എന്തെങ്കിലും കുത്തിവെച്ചിട്ടുണ്ടോ അറിയണം. സുദിഷ ധർമ്മനാണ് വിവരങ്ങൾ മാറ്റുന്നത്. സുദിഷ, ഇപ്പം നാളെ കുറേ ആയല്ലോ, അതിലെ ദുരൂഹത അങ്ങനെ തുടരുകയാണോ? അവയവം നഷ്ടമായിട്ടുണ്ട് എന്നൊരു സംശയം കുടുംബാംഗങ്ങൾ ഉന്നയിക്കാൻ കാരണം എന്താണ് സുദിഷ? ഹാഷ്മി, ഈ കൂരാച്ചുണ്ട് സ്വദേശിയായ ജംഷീദിനെ മാണ്ടിയിലെ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ട് ഇന്ന് 40 ദിവസം തികയുകയാണ്. ഇതിനിടയിലാണ് നേരത്തെ തന്നെ കുടുംബം ഉന്നയിച്ചിട്ടുള്ള പരാതി അല്ലെങ്കിൽ ദുരൂഹതകൾ ഇതുവരെ നീങ്ങിയിട്ടില്ല. ഒപ്പം കർണാടക പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. ഈ കേസ് അന്വേഷണത്തിൽ തൃപ്തരല്ല എന്നുള്ള കാര്യം കുടുംബം നേരത്തെ തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. പ്രധാനമായും ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൃത്യമായി മരണസമയം എപ്പോഴാണ് എന്നത് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടില്ല. നേരത്തെ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൃത്യമായി ട്രെയിൻ തട്ടിയാണ് മരണം എന്നുള്ളൊരു സ്ഥിരീകരണവുമില്ല. അതുകൊണ്ട് തന്നെ റീപോസ്റ്റ്മോർട്ടം നടത്തണം എന്നുള്ള ആവശ്യം കുടുംബം മുന്നോട്ട് വെക്കുന്നു. ഒപ്പം അവയവങ്ങളുടെ രാസപരിശോധന അടക്കം നടത്തണം. ഏതെങ്കിലും തരത്തിലുള്ള ലഹരി വസ്തുക്കളോ അല്ലെങ്കിൽ വിഷാംശമോ അകത്ത് ചെന്നിട്ടുണ്ടോ, അവയവങ്ങൾ കൃത്യമായി ജംഷീദിന്റെ അവയവങ്ങൾ കൃത്യമായി ഉണ്ടോ, അല്ലെങ്കിൽ അത് ഏതെങ്കിലും തരത്തിൽ ദുരുപയോഗം ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതടക്കമുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വേണം. എന്താണ് ഈ മരണ കാരണം അല്ലെങ്കിൽ മരണത്തിൽ ദുരൂഹത അകറ്റണം എന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങളാണ് കുടുംബം ഉന്നയിക്കുന്നത്. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ നിലവിൽ പരാതി നൽകിയിട്ടുമുണ്ട്. അന്വേഷണത്തിൽ കൃത്യമായി സംസ്ഥാന സർക്കാരിന്റെ അല്ലെങ്കിൽ കേരളത്തിൽ നിന്നുള്ള ഇടപെടൽ ഉണ്ടാകണം എന്നുള്ളത് കുടുംബം പറയുന്നു. നേരത്തെ തന്നെ മാണ്ഡ്യ പോലീസ് അല്ലെങ്കിൽ കർണാടക പോലീസിന്റെ നേതൃത്വത്തിൽ ഈ സുഹൃത്തുക്കളുടെ ഒപ്പം പോയിട്ടുള്ള സുഹൃത്തുക്കളായിട്ടുള്ള ഫെബിന്റെയും ഒപ്പം റിയാസിന്റെയും ഇവരുടെ 3 പേരുടെയും സുഹൃത്തായിട്ടുള്ള അഫ്സലിന്റെയും മൊഴി ഈ അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. കുടുംബത്തിന്റെ മൊഴി എടുക്കാൻ നേരത്തെ നമ്മൾ അന്വേഷിച്ചപ്പോൾ പോലീസുകാർ നമ്മളോട് പറഞ്ഞത് ഇവിടെ കേരളത്തിൽ വന്ന് ഈ കുടുംബത്തിന്റെ മൊഴി രേഖപ്പെടുത്തുമെന്നുള്ളതായിരുന്നു. പക്ഷേ കുടുംബത്തോട് മാണ്ഡ്യയിലെത്തി മൊഴി നൽകണം എന്നുള്ളതാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഏതായാലും ഈ അന്വേഷണത്തിൽ തൃപ്തരല്ല, ഒരു തരത്തിലുള്ള ഡെവലപ്മെന്റും ഈ അന്വേഷണത്തിൽ ഇല്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഈ സുഹൃത്തുക്കളെ അവിടേക്ക് വിളിച്ചു വരുത്തി മൊഴി എടുക്കുന്നൊക്കെ നമ്മൾ കണ്ടതാണ്. ആ നിലയ്ക്ക് ഇതുവരെയും ഒരു ദുരൂഹതയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല കർണാടക പോലീസിന് എന്നുള്ളതാണോ നിലവിലെ വിവരം സുദിഷ? ഉന്മേഷ്, ഇത് തന്നെയാണ് കുടുംബം ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചന ഇക്കാര്യത്തിൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അന്വേഷണം കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോകാത്തത്. മറ്റൊരു തരത്തിലുള്ള മുന്നോട്ടുള്ള പോക്കും ഈ അന്വേഷണത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം കുടുംബം വ്യക്തമാക്കുന്നത്. ഏതൊക്കെ തരത്തിലുള്ള ഗൂഢാലോചന ഇക്കാര്യത്തിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അത്തരത്തിൽ അന്വേഷണം മുന്നോട്ട് പോകാത്തത്. ഇക്കാര്യത്തിൽ എന്തൊക്കെ ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട് എന്നുള്ള ആരോപണം കുടുംബം മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുള്ളത്. ആദ്യം മുതൽ തന്നെ ഈ ബോഡി കണ്ടെത്തിയതിനെ തുടർന്ന് ഈ കുടുംബം മാണ്ഡ്യയിൽ എത്തുമ്പോൾ തന്നെ പോലീസ് ആദ്യം ഒറ്റ നോട്ടത്തിൽ തന്നെ പറയുന്നത് ഇത് ആത്മഹത്യയാണ് എന്നുള്ളതാണ്. അതിൽ നിന്ന് അവർ മാറുന്നതിനോ അല്ലെങ്കിൽ അന്വേഷണം കൃത്യമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് കുടുംബം ആരോപിക്കുന്നത്. അതേസമയം പോലീസുമായി ബന്ധപ്പെടുമ്പോൾ കർണാടക പോലീസുമായി ബന്ധപ്പെടുമ്പോൾ ഇത് ആത്മഹത്യയാണ്, ട്രെയിൻ തട്ടിയാണ് മരണം, പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചിട്ടുണ്ട് എന്നതുൾപ്പെടെയുള്ള ഒരു വിശദീകരണം മാത്രമാണ് അന്വേഷണ സംഘം നിലവിൽ നൽകുന്നത്. മറ്റൊരു തരത്തിലുള്ള വിവരങ്ങളും ഈ അന്വേഷണ സംഘം നൽകുന്നില്ല. മറ്റൊന്ന്, ലഹരി മാഫിയയുടെ ആരോപണം ഈ കുടുംബം ഉന്നയിക്കുന്നുണ്ട്. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.